ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഞാനിന്ന് വന്നിട്ടുള്ളത് നോമ്പ് തുറക്കുന്ന ടൈമിലേക്കും അതുപോലെ തന്നെ ഈവനിങ്ങിൽ സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോളിൻ്റെ റെസിപ്പിയും ആയിട്ടാണ്. നമ്മൾ നോർമലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ചിക്കൻ റോളിൻ്റെ അത്രയ്ക്കൊന്നും ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും കൂടെ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ അതിൻ്റെ ഫീഡ്ബാക്ക് തന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കിത് മീഡിയം സൈസിലുള്ള 2 വലിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റാണ്, അതങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്കതിലേക്ക് ഒരു 5 അല്ലെങ്കിൽ 6 പച്ചമുളക്, ഞാനിപ്പോൾ ഒരു 6 പച്ചമുളകാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്, അതൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, അതങ്ങ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി പച്ചമുളകൊക്കെ ആഡ് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ഇതാ ഒരു 1/4 കപ്പ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള ക്യാരറ്റാണ് കേട്ടോ, അതങ്ങ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനിതാ ഒരു 3 അല്ലെങ്കിൽ 4 അല്ലി കറിവേപ്പിൻ്റെ ഇല ഒന്ന് ഇട്ട് കൊടുക്കാം. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യട്ടോ, ഞാനിപ്പോൾ ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ വീഡിയോയുടെ തൊട്ട് താഴെ കാണുന്ന ഒരു സബ്സ്ക്രൈബ് ബട്ടണും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷനും കൂടെ ഒന്ന് സെലക്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ഇപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് നമ്മളിതിലേക്ക് ചിക്കനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു 1/4 കപ്പോളം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ക്യാപ്സിക്കം കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഒരു 1/2 കപ്പോളം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് പിച്ചെടുത്തതിന് ശേഷം ഒന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതാ കുറച്ച് മല്ലിയുടെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ 2 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് 2 ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് അധികം എരിവൊന്നും ഉണ്ടാവില്ലല്ലോ, അത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് നമ്മളിതിലേക്ക് ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അങ്ങ് വഴറ്റിയെടുക്കുക കേട്ടോ. എന്താ വെച്ചാൽ ആ ഒരു പൊടിയുടെ ഒക്കെ ടേസ്റ്റ് മാറി ആ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ആ ഒരു ഉള്ളിയിലൊക്കെ നന്നായിട്ട് വരുന്നവരെ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഇത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു മസാലയുടെ ഒക്കെ സ്മെല്ലൊക്കെ പോയിട്ടുണ്ട്, നല്ലൊരു കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഇതാ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉരുളക്കിഴങ്ങ് കേട്ടോ, ഞാനൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുള്ളതാണ്, അതങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം കേട്ടോ, എന്നിട്ടാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഉരുളക്കിഴങ്ങൊക്കെ എല്ലാ ഭാഗത്തും നന്നായിട്ട് മിക്സ് ആക്കി വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് വരട്ടെ, എന്നിട്ട് നമുക്കിത് എങ്ങനെയാണ് റോൾ ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അത് നമുക്ക് റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസാണ് വേണ്ടത് കേട്ടോ. അതാ ഞാൻ ഇതുപോലെ ഒരു ബൗളിൽ ഒന്ന് പൊടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ മസാല ഒക്കെ ഏകദേശം തണുത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്കൊരു ബൗൾ എടുത്തിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം മൈദ കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു തിക്കായിട്ടുള്ളൊരു പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. വല്ലാണ്ടങ്ങ് തിക്കുമല്ല, വല്ലാണ്ട് അങ്ങ് ലൂസും അല്ല കേട്ടോ. അപ്പോൾ ഒരു കുറഞ്ഞ അളവിൽ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം അതിലേക്കൊരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അധികം ഒന്നും വേണ്ട, കുറഞ്ഞൊരു അളവിൽ ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. വല്ലാണ്ട് അങ്ങ് ലൂസാക്കിയിട്ടില്ല, എന്നാൽ നല്ല ഒരു തിക്കുമല്ല, ഈ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഈ ഒരു ലൂസിലാട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി നമുക്കിതൊരു സൈഡിലോട്ടങ്ങ് മാറ്റി വെക്കാം, നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം. പിന്നെ വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്കും ഇതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണോളം മൈദ ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയിട്ട്. ഇത് നല്ല തിക്കായിട്ടുള്ളൊരു പേസ്റ്റ് ആക്കിയിട്ടാണ് എടുക്കേണ്ടത്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ അതാക്കി എടുക്കേണ്ടത്. ഇത് നമുക്കൊരു സൈഡിലോട്ടങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് സമൂസയുടെ ഒക്കെ ഷീറ്റില്ലേ, അതാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്.
അല്ലേ ഇതുപോലത്തെ ഷീറ്റാട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് സെൻറ്റർ കട്ട് ചെയ്തിട്ട് ഇത്രത്തോളം നീളമൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇതാക്കിയതിന് ശേഷം ആ ഒരു സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ സമൂസ ഷീറ്റ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, കുറച്ച് മൈദയിൽ ഉപ്പും വെള്ളവും ചേർത്തിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കില്ല അതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഒന്ന് പരത്തി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചുട്ടിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതുപോലെ ഞാൻ 2 പീസസ് ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൽ നിന്ന് ഒരു പീസ് എടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മസാല കൂട്ടില്ലേ, അതിൽ നിന്ന് ഇതുപോലെ ജസ്റ്റ് നമ്മളെ കയ്യിലൊരു പിടി ഇത്ര അല്ലാണ്ടങ്ങ് വേണ്ട, ഈ ഒരു അളവിൽ എടുത്താൽ മതി കേട്ടോ. ഇത് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് നീളത്തിൽ ജസ്റ്റ് കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു സമൂസ ഷീറ്റിൻ്റെ ഒരു സൈഡിൽ ഇതുപോലെ ഒന്ന് വെച്ചെടുക്കുക കേട്ടോ. ഇനി ആ ഒരു അപ്പുറത്തെ സൈഡിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മൈദയുടെ ഈ ഒരു ഇതുണ്ടല്ലോ, പേസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് ഒന്നങ്ങ് റോൾ ചെയ്തെടുക്കുക കേട്ടോ. അതൊക്കെ അങ്ങ് നല്ല ടൈറ്റാക്കിയിട്ട് അങ്ങ് റോൾ ചെയ്ത് കൊടുത്താൽ മതി, ലൂസാവാണ്ട് ഇതുപോലെ അങ്ങ് റോൾ ചെയ്തെടുത്ത് ഒന്നങ്ങ് സ്റ്റിക്ക് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഇട്ട് റോൾ ചെയ്തെടുക്കുക. ഇനി നമ്മൾ എന്താ ചെയ്യുക, ഇതിൻ്റെ 2 സൈഡിലും നമുക്കിത് വെച്ചൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. ഒന്ന് ടൈറ്റ് ആവാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ആ റോള്. അപ്പോൾ ഈ ഒരു സൈഡിലും ഇതുപോലെ ഒന്നങ്ങ് മസാല വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും കുറച്ച് മസാല വെച്ചിട്ട് അതങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഫില്ല് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു അങ്ങനെ ലൂസൊന്നും ഇല്ലാണ്ട് നല്ല ടൈറ്റ് തന്നെ നിൽക്കട്ടെ. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, നമ്മുടെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, മൈദയുടെ ആ മിക്സ്, അത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ അങ്ങ് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ബ്രെഡ് ക്രംസിൽ ഒന്ന് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ എന്ത് ചെയ്യുക, നമുക്ക് ജസ്റ്റ് ഒന്നും കൂടി എടുത്തിട്ട് ആ ഒരു മൈദയുടെ മിക്സിൽ ഒന്നും കൂടി അങ്ങ് മിക്സ് ചെയ്ത് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിൽ വെച്ചിട്ട് നന്നായിട്ട് ആ ഒരു സൈഡൊക്കെ നന്നായിട്ട് ആ ഒരു ബ്രെഡ് ക്രംസ് കൊണ്ട് നന്നായിട്ട് ഒന്നങ്ങ് കവർ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്നങ്ങ് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നോളൂ കേട്ടോ. അങ്ങനെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. ഇനി ഇതുപോലെ തന്നെ മറ്റേ സൈഡും ഒന്ന് ആ ഒരു മൈദയുടെ മിക്സിൽ മുക്കുക. എന്നിട്ട് ഇതിൽ ഈ ബ്രെഡ് ക്രംസിൽ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കുക. ഒന്ന് ആ ഒരു മൈദയുടെ മിക്സിൽ മുക്കിയെടുക്കുക. പിന്നെയും ബ്രെഡ് ക്രംസ് അതിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്നങ്ങ് ചുറ്റിച്ചെടുത്താൽ മതി. അതിൽ സൈഡിലൊക്കെ അങ്ങ് കവറായിട്ട് വന്നോളൂ. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ റോള് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാനേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താ കാര്യം വെച്ചാൽ, നമ്മളിതുപോലെ ചുറ്റിച്ചിട്ട് നമ്മൾ ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു പാത്രത്തിലോട്ട് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടും അടിച്ച് വെക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സമൂസ ഷീറ്റ് പെട്ടെന്ന് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ നല്ലോണം ടൈറ്റായിട്ട് നിൽക്കുന്ന ഒരു പാത്രത്തിലോട്ട് വെച്ച് അങ്ങനെ ചെയ്തെടുക്കുക. ഈ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ സെയിം ആയിട്ട് ചെയ്തെടുക്കാനേ ഉള്ളൂ. ഇനി ഓരോന്നായിട്ട് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 2 സൈഡിലും ബ്രെഡ് ക്രംസ് വെച്ച് കവർ ചെയ്ത് എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫ്ലെയിം ഒന്നങ്ങ് മീഡിയത്തിലോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ടിട്ട് അങ്ങ് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാനേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ആയിട്ട് വരും. എന്താ വെച്ചാൽ ആ സമൂസ ഷീറ്റൊക്കെ പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരുമല്ലോ. ആ ഒരു കുറഞ്ഞ അളവിലുള്ള വേവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയേ. 2 സൈഡും തിരിച്ചു മറിച്ചിട്ടിട്ട് ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ചിക്കൻ റോള് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് അങ്ങ് കോരിയെടുക്കാൻ കേട്ടോ. ഈ ഒരു കളറാകുമ്പോൾ അങ്ങ് കോരിയെടുത്താൽ മതി. വല്ലാണ്ട് അങ്ങ് ഡാർക്ക് ആവാനൊന്നും നിൽക്കണ്ട. ഉള്ളിലൊന്നും അധികം വേവാനൊന്നും ഇല്ലല്ലോ. ഇത്രയല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള ചിക്കൻ റോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ മൊത്തം ഇതുപോലെ അങ്ങ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ചിക്കൻ റോളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നല്ല സ്പൈസി ഒക്കെ ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മൾ നോമ്പ് തുറക്കുന്ന ടൈമിലേക്കൊക്കെ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മതി. ഇൻഷാ അല്ലാഹ് ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. താങ്ക് യു. അസ്സലാമു അലൈക്കും.